Hi friends, ellavarkkum ALUVA'S kitchen de pudiyoru video ilekku swagatham. Innu oru tattikootu udayippu breakfast aanu. Mixiyil totta karakku athra samayam mathram adi namukku idu cheyidukkan pettanna thayyaraakkavunna oru breakfast recipe aanu. Appo adu engane undakkane ennu kandu nokka. Adinayittu ivide oru moonu urulakkizhangu, rendu oru velliya savala, oru cheriya savala, oru kashanam inji, oru anju pachamulagu. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഈ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. സവാള അരിഞ്ഞെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് സിമ്പിൾ കറി. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. കുക്കർ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ചാൽ മതി. അവരവരുടെ ഇഷ്ടത്തിന് ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചേക്കുന്നുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവാള അരിഞ്ഞു കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഒരുപാടൊന്നും വാടണ്ട, കാരണം നമ്മൾ കുക്കർ ഇടയ്ക്കല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഈ സമയത്ത് ഞാൻ നേരത്തെ ചതച്ചു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ചതച്ച് വെച്ചേക്കണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയി കിട്ടും. ഇനി അതിൻ്റെ പച്ചമണം പോണവരെ നിളക്കി കൊടുക്കുക. നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഒരു നുള്ള് കായത്തിൻ്റെ പൊടി. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയാവും. നമുക്കിനി ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതാക്കി നുറുക്കണമെന്നൊന്നുമില്ല. മുഴുവനും ഇട്ടാൽ പിന്നെ കുറച്ച് പീസിൽ അധികം കഴിപ്പിക്കേണ്ട ഒരു, അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് ഇപ്പോൾ ഒഴിക്കേണ്ട, ഞാൻ വെന്തിട്ട് നമുക്ക് വേണം. ഗ്രേവി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. നമുക്കിനി കുക്കർ അടച്ചു കൊടുക്കാം. ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. വിസിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് സിമ്മിലേക്ക് ആക്കി കൊടുക്കും. മൂന്ന് വിസിലാണ് ഞാൻ കൊടുക്കുന്നത്. എന്നിട്ട് നോക്കും. ഇനി കുക്കറിൻ്റെ ഒക്കെ വേവ് അവരവർക്കേ അറിയുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഇനി എന്തായാലും അത് വിസിൽ വരട്ടെ. ഞാൻ നേരത്തെ നമുക്ക് പൂരി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ റവ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദ. ഇത്ര സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഓയിൽ, വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് മിക്സിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുക, എല്ലാം കൂടി മിക്സാവാൻ. ഇനി അരക്കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണില്ല, പകുതി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ വെച്ച് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കുറച്ച് വെച്ചിട്ടാണ് ബാക്കി ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് മിക്സിയിൽ വെച്ച് നല്ലപോലെ അടിച്ചെടുക്കുക. മിക്സിയൊക്കെ കേടായി പോകാണ്ട് സൂക്ഷിക്കുക. ഒരു മിനിറ്റൊക്കെ അടിച്ചാൽ മതിയാവും കേട്ടോ. മിക്സി അവരവരുടെ മിക്സിയിൽ ഇതൊക്കെ അവരവർക്കേ അറിയുള്ളൂ. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യണത്. എനിക്ക് ഒരുപാട് സമയം കുഴച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് ഞാൻ
ആ ടേബിൾ ടോപ്പും ഇട്ടിട്ട് ഒന്ന് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് ഉരുട്ടി എടുക്കുകയാണ്. അത്രയും മാത്രമേ ചെയ്യുള്ളൂ, ബാക്കി ഞാൻ മിക്സിയിൽ തന്നെയാണ് ചെയ്യണത്. പെട്ടെന്ന് ചെയ്ത് കിട്ടും, ചപ്പാത്തി ആയാലും അങ്ങനെ തന്നെ ചെയ്യണത്. മിക്സി കേടായി പോവാതെയൊക്കെ സൂക്ഷിക്കുക. എനിക്കങ്ങനെ ഇതുവരെ ഒന്നും അബദ്ധം പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എപ്പോഴും ചപ്പാത്തി ആയാലും പൂരി ആയാലും ഇതുപോലെ തന്നെ ചെയ്യാറ്. പിന്നെ അര കപ്പ് വെള്ളം ഞാൻ എടുത്തത് മൊത്തത്തെപ്പാടി ആദ്യം ഒഴിച്ചു കൊടുക്കരുത്, പകുതി ഒഴിക്കുക, വീണ്ടും കുറച്ച് ഒഴിക്കുക, എന്നിട്ട് വേണം അതിൻ്റെ പരുവം റെഡിയാക്കി എടുക്കാൻ. അപ്പം ഞാൻ ഇത്തിരി ഓയിൽ ആ ടേബിളിന്ന് തേച്ചിട്ടാണ് പരത്തണത്. രണ്ട് ടൈപ്പായിട്ടും ഞാൻ പരത്തുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് പരത്തണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുണ്ടാക്കുമ്പോഴേക്കും തന്നെ ആ പൊടി എണ്ണയിലേക്ക് വീണ് അതിൻ്റെ കളറൊക്കെ മാറിപ്പോണ്ടല്ലോ എന്ന് കരുതി ഞാൻ കുറച്ച് അങ്ങനെ പരത്തിയെടുക്കും. അത് കഴിഞ്ഞാണ് ലാസ്റ്റായപ്പോൾ ഞാൻ പൊടിയിട്ട് തന്നെ പരത്തിയെടുത്തത്. അപ്പോൾ ഇനി അതെല്ലാം ഞാനൊന്ന് പരത്തിയെടുക്കട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കാം, വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് പൂരിയുടെ പരുവത്തിലേക്ക് ആക്കി എടുക്കേണ്ട ചെയ്യേണ്ടത്. വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടിപ്പോയാൽ പിന്നെ ഭയങ്കര പാടായിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും വെള്ളം ഒരു പൊടിക്ക് കൂടിപ്പോയാൽ നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇത്തിരി മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഗോതമ്പ് പൊടിയിലാണ് ഞാൻ ചെയ്തത്. മൈദപ്പൊടിയിൽ ചെയ്യേണ്ടവർക്ക് മൈദപ്പൊടിയിൽ ചെയ്യാം. മൈദപ്പൊടിയിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് കൂടുതലായിട്ടൊക്കെ തോന്നും, പക്ഷേ ഹെൽത്തിന് അത്ര നല്ലതല്ല. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇതുപോലെ എനിക്ക് 8 പൂരിയാണ് അത്രയും ഇതിൽ നിന്ന് കിട്ടിയതിട്ടാണ്. ഞാൻ ഇത്തിരി വലുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം, കറി വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. വെന്തിട്ടുണ്ട്, തീ കത്തിച്ചു കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഉടച്ചു കൊടുക്കാം. പരിപാടി നമ്മൾ ഇത് അടപ്പത്തിട്ട് വേവാൻ വയ്ക്കണ നേരം കൊണ്ട് നമ്മുടെ കറി റെഡിയാവണ നേരം കൊണ്ട്, അതായത് ഗന്ധ വന്ന നേരം കൊണ്ട് നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. കൈവേദന ഉള്ളവർക്കൊക്കെ ബെസ്റ്റ് ടിപ്പാണ് മിക്സിയിൽ. പിന്നെ മിക്സി കേടായാൽ എന്നെ ഒന്നും പറയരുത്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. വേണ്ട, സോഫ്റ്റായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒരുപാട് കുത്തി ഉടയ്ക്കേണ്ട, ഇടയ്ക്കൊക്കെ ഓരോന്ന് കടിക്കാൻ കിട്ടണത് നല്ലതല്ലേ. ഞാൻ എന്തായാലും ഒന്ന് ഉപ്പുമൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പ് കറക്റ്റാണ്. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഈ സമയത്ത് മല്ലിയില, വേപ്പില ഒക്കെ ഇടേണ്ടവർക്ക് ഇടാം. ഒരു പണിയില്ല, ചുമ്മാ അങ്ങോട്ട് ഉരുളക്കിഴങ്ങ് വെട്ടിക്കണ്ടിച്ച് ഇടാം. മുഴുവൻ ഇട്ടാലുള്ള കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം വിസിലടിക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ 3 വിസിലാണ് കൊടുത്തത് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. ഒരു ഫ്രൈയിങ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലും കുഴിയുള്ളൊരു പാത്രമാണ്, വാവട്ടം കുറവുള്ളതാണെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇതാണുള്ളൂ. ഇനി അതൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. തിരിച്ചു മറിച്ചോട്ട് മൊരിച്ചെടുക്കാം. ചിലർക്ക് മൊരിഞ്ഞ പൂരി ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് അത്ര മൊരിയാത്തതായിരിക്കും. ഇവിടെ രണ്ടാൾക്കാരുണ്ട്, അപ്പോൾ രണ്ട് ടൈപ്പിലും നമുക്ക് ചെയ്തെടുക്കാം. ഇതിലും ചെറിയ സൈസിൽ ഉണ്ടാക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കട്ടെ. ഞാൻ വേഗം പണി കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. വട്ടമൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ പരത്തിയിട്ട് ഒരടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വട്ടത്തിൽ തന്നെ കിട്ടും. നമ്മുടെ ഒരു പൂരി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ എണ്ണ ഒന്ന് വാർന്നിട്ട് നമുക്ക് ഈ ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. Thank you.
ഞാൻ വലുതാക്കിയാണ് ഉണ്ടാക്കിയേക്കണത്. ചെറുതാക്കി ഉണ്ടാക്കണവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല കരുകരുന്നുള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വശം ഒന്നുകൂടി മുരിയാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പൊ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് പ്രസ് ചെയ്യാൻ പോകണമെന്ന് പറയണൊരു ഓപ്ഷൻ വരും, അതൊന്ന് എനേബിൾ ചെയ്യുക. കാണുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാം. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. ഞാനപ്പോഴേക്കും പൂരി എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, പെട്ടെന്ന് അങ്ങോട്ട് വാടിപ്പോവില്ല. നമ്മൾ കുറേ നേരം ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ചില സമയത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ പൂരി ഇങ്ങനെ തണുത്തിരിക്കണ പോലെ തോന്നൂലേ. ഇതുപോലെ ചെയ്യുമ്പോൾ അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കുറേ സമയം, അതായത് വൈകുന്നേരം വരെയും ഇത് ക്രിസ്പി ആയിട്ട് ഇരുന്നോളും. പിന്നെ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുള്ളവർ ഒരു അടപ്പം എന്തെങ്കിലും വെച്ച് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മുടെ പൂരി റെഡിയായിട്ടുണ്ട്, കറിയും റെഡിയായിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയും റെഡിയായിട്ടുണ്ട്. പിടീന്ന്, അതായത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ, നമുക്ക് ഒട്ടും സമയം വേണ്ട, അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ ഒരുപാട് സമയം കുഴക്കേണ്ട, പ്രത്യേകിച്ച് കൈക്കൊക്കെ വേദനയുള്ള അമ്മമാർക്കും അല്ലെങ്കിൽ ഭാര്യമാർക്കും ഒക്കെ ഉപയോഗപ്പെടും. കാരണം ഒരുപാട് നേരം ഒന്നും കുഴക്കേണ്ടല്ല, ജസ്റ്റ് ഒന്ന് മിക്സിയിലിടുക, ഒന്ന് കറക്കിയെടുക്കുക, ഒരു മിനിറ്റ് മതി എല്ലാത്തിനും കൂടി. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കിട്ടാ, നല്ല എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ജോലിക്ക് പോണവരായാലും അതിനിടയ്ക്ക് കുഴക്കാനും പിടിക്കാനൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് സമയം പോകില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യണ ഒരു ഇതാണ് ഈ മിക്സിയിലൊന്ന് റെഡിയാക്കിയെടുക്കുന്നത്. പിന്നെ മിക്സി കേടാവാതെ സൂക്ഷിക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്വമാണ്. കേടായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്, ഒരുപാട് നേരം ഇട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഇത്തിരി നേരം തന്നെ അടിച്ചാൽ മതി, ഒരു മിനിറ്റ് മാത്രം മതിയാവും. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കാം. എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തും അല്ലാതെ വീഡിയോസ് കണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടും സന്തോഷത്തോടും കൂടി ഇരിക്കാം കേട്ടോ.